ചൈനയിൽ ഭൂചലനത്തിൽ 65 മരണം. സിച്ചാനൽ, ഗ്യാൻസിൻ, യാൻ നഗരങ്ങളിലാണ് മരണങ്ങളിൽ ഏറെയുമുണ്ടായത്. കോവിഡ് ലോക്ഡൌൺ തുടരുന്ന പ്രദേശത്താണ് ദുരന്തമുണ്ടായത്. ചൈനയിൽ സമീപകാലത്ത് ആവർത്തിക്കുന്ന വലിയ ഭൂചലനങ്ങളിലൊന്നാണ് സിച്വാനിലെ ലുഡിങ്ങിലുണ്ടായത്. 6.6 തീവ്രത. കഴിഞ്ഞ വർഷങ്ങളിൽ 7-ൽ കൂടുതൽ തീവ്രതയുള്ള നിരവധി ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും മരണസംഖ്യ ഇത്രയും ഉയരുന്നത് 8 വർഷത്തിനു ശേഷമാണ്. 2014-ൽ 617 പേർ മരിച്ച യുനാൻ ഭൂചലനത്തിനു ശേഷം ഏറ്റവും വലുതാണുണ്ടായത്. 2008-ൽ 87,000 പേർ മരിച്ച സിച്വാനിൻ മേഖലയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ദുരന്തവും. കർശന കോവിഡ് നിയന്ത്രണങ്ങൾ തുടരുന്ന പ്രദേശമാണിത്. അവശ്യ സാധനങ്ങൾ പോലും വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നതിനാൽ ജനതയ്ക്ക് പുറത്തിറങ്ങാൻ അനുവാദമുണ്ടായിരുന്നില്ല. ഇന്റർനാഷണൽ ഡെസ്ക് 24.